Hello, SQL Server Management Studio SQL Server 2014 മലയാളം ട്യൂട്ടോറിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ ടേബിൾ ക്രിയേറ്റ് ചെയ്യും എന്നാണ്. How to create table in SQL Server. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ ഗ്രാഫിക്കലി ടേബിൾസ് ക്രിയേറ്റ് ചെയ്യുന്നത് പഠിച്ചു. ഇനി എങ്ങനെ ഒരു ക്വറി ഉപയോഗിച്ച് ഒരു ടേബിൾസ് ക്രിയേറ്റ് ചെയ്യും എന്ന് നമുക്ക് പഠിക്കാം. ക്രിയേറ്റ് ടേബിൾ. എന്താണോ ടേബിളിൻ്റെ നെയിം അത് എഴുതുക. സ്റ്റുഡൻറ് id int student name നമുക്ക് ഒപ്പരം കൊടുക്കണ്ട. അത് സ്പേസ് വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഒരു ബ്രാക്കറ്റ് ഇട്ടതിന് ശേഷം നെയിം എന്ന് കൊടുക്കുക. varchar 50 എന്നത് അതിൻ്റെ ഡാറ്റ ടൈപ്പും അതിൻ്റെ സൈസുമാണ്. അതുപോലെ തന്നെ റോൾ നമ്പർ int create a table student id int student name varchar 50 roll number int. അതുപോലെ നമുക്ക് ഇപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് വേണമെങ്കിൽ കൊടുക്കാം. dob ഡേറ്റ് എന്നൊരു ഡാറ്റ ടൈപ്പ് ഉണ്ട്, അത് കൊടുക്കാം dobക്ക്. ഓക്കെ, ഇനി ഇത് നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാവുന്നതാണ്. എക്സിക്യൂട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കമാൻഡ് കംപ്ലീറ്റ് സക്സസ്ഫുള്ളി. ഇനി നമുക്കിതിൽ സ്റ്റുഡൻ്റ് എന്ന ടേബിൾ ക്രിയേറ്റ് ചെയ്തത് കാണാം.
മാസ്റ്റർ എന്ന ഫോമിലാണ് സ്റ്റുഡൻറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഇവിടെ ഏതാണോ അവൈലബിൾ ഡാറ്റാബേസ്, ആ ഡാറ്റാബേസിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ഞാൻ പെട്ടെന്ന് അത് ശ്രദ്ധിച്ചില്ല. ഡാറ്റാബേസ് നമുക്ക് എംപ്ലോയി 2 കൊടുക്കാമായിരുന്നു. എംപ്ലോയി 2 വേണ്ടത്. ഇത് ക്രിയേറ്റ് ടേബിൾ സ്റ്റുഡൻറ്റ് കോപ്പി ചെയ്തതിന് ശേഷം ന്യൂ ക്വറി സെലക്ട് ചെയ്യുക. എംപ്ലോയി 2 ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്നിട്ടത് പേസ്റ്റ് ചെയ്യുക. പിന്നീട് അത് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ അത് എംപ്ലോയി 2 ഡാറ്റാബേസിൽ ടേബിൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. എംപ്ലോയി 2 ടേബിൾ the DBO student table. അതിൽ എഡിറ്റ് ടോപ്പ് റോസ് നോക്കിയാൽ സ്റ്റുഡൻറ്റ് ID, സ്റ്റുഡൻറ്റ് നെയിം, റോൾ നമ്പർ, DOB എന്നിങ്ങനെ വന്നിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ ടേബിൾ ക്രിയേറ്റ് ചെയ്യും, 2 വിധത്തിൽ ടേബിൾ ക്രിയേറ്റ് ചെയ്യുമെന്ന് പഠിച്ചു. ഒന്ന് ഡിസൈൻ ബൈ, 2 ക്വറി ബേസ്ഡ് ബൈ. അതുപോലെ ഇനി പ്രൈമറി കീ സെറ്റ് ചെയ്യുന്നതിനും അതുപോലെ ഫോറിൻ കീ സെറ്റ് ചെയ്യുന്നതിനും നമുക്ക് ഈ രീതികൾ ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത പാഠഭാഗത്ത് അടുത്ത എപ്പിസോഡിൽ കാണാം. ഓക്കെ, താങ്ക് യു, ബൈ.